നമസ്കാരം. ഹെറോൺ ന്യൂസ് ടിവിയിലേക്ക് ഏവർക്കും സ്വാഗതം. മാതൃഭൂമിയുടെ അവസ്ഥ ഇപ്പോൾ വളരെ പരിതാപകരം തന്നെയാണ് എന്ന് പറയാം. കാരണം റേറ്റിംഗ് വളരെ കുറഞ്ഞു വരുന്നുണ്ട്. അതുമാത്രമല്ല കൊഴിഞ്ഞു പോക്കുകൾ ഒരുപാടായിപ്പോൾ. മാതൃഭൂമിയിൽ ഇപ്പോൾ എന്താണ് ശരിക്കും സംഭവിക്കുന്നതെന്ന് അറിയാൻ വയ്യാത്ത അവസ്ഥയാണ്. മലയാളം വാർത്താ ചാനലുകളിൽ പ്രമുഖ വാർത്താ അവതാരകരുടെ കൂടുമാറ്റം അടുത്തിടെ കൂടിക്കൂടി വരുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് മഞ്ജുഷ് ഗോപാൽ സി കേരളയിലേക്കും സ്മൃതി പരത്തിക്കാട് മീഡിയ വണ്ണിലേക്കും മാതൃഭൂമിയിൽ നിന്നും ചേക്കേറിയത്. ചാനലിൻ്റെ മുഖമായിരുന്ന വേണു ബാലകൃഷ്ണനും മാതൃഭൂമി വിട്ടുപോയി. ഇതോടെ മുഖങ്ങളായി മാതൃഭൂമി ചാനൽ മുമ്പോട്ട് വയ്ക്കുന്നവരെല്ലാം ചാനൽ വിടുന്ന അവസ്ഥയിലേക്ക് മാറി. ഇപ്പോൾ ഏറ്റവും അടുത്തായി മാതൃഭൂമി ന്യൂസിൽ നിന്നും ഹാഷ്മി താജ് ഇബ്രാഹിമും രാജിവെക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. 24ലേക്കാണ് ഹാഷ്മി പോകുന്നത്. മാതൃഭൂമി ന്യൂസ് ചാനലിൽ നിന്ന് അസിസ്റ്റന്റ് ന്യൂസ് എഡിറ്ററായി വാർത്താ അവതാരകനുമായ ഹാഷ്മി ഉടൻ തന്നെ രാജിക്കത്ത് നൽകും എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ശ്രീകണ്ഠൻ നായരുടെ 24 ന്യൂസിൽ നിന്നുള്ള ഓഫർ സ്വീകരിച്ചതായിട്ടാണ് ഹാഷ്മി ഇപ്പോൾ പറയുന്നത്. മാതൃഭൂമി ചാനലിലെ ചർച്ച അവതാരകളിൽ പ്രമുഖനായ ഒരാൾ തന്നെയാണ് ഹാഷ്മി. പലപ്പോഴും ചോദ്യങ്ങളുടെ മുൻമുനയിൽ നിർത്തി അതുപോലെ തന്നെ അവസരോചിതമായി ഇടപെടാനും ഹാഷ്മി മിടുക്കൻ തന്നെയാണ്. ഇതോടെ 10 മാസത്തിനുള്ളിൽ മാതൃഭൂമി ന്യൂസിൽ നിന്ന് പോകുന്ന 5-ാമത്തെ പ്രധാന മുഖമായി മാറിയിരിക്കുകയാണ് ഹാഷ്മി. കുടുംബം കൊച്ചിയിലായതാണ് ചാനൽ മാറാൻ കാരണമെന്നാണ് ഹാഷ്മി ഇപ്പോൾ നൽകുന്ന വിശദീകരണം. ഇപ്പോഴത്തേനേക്കാൾ മികച്ച ഓഫറുമാണ് തനിക്ക് ലഭിച്ചിരിക്കുന്നതും. തൻ്റെ രാജി തീരുമാനം ചാനലിനെ അറിയിച്ചിട്ടുണ്ടെന്നും വൈകാതെ തന്നെ പുതിയ തട്ടകത്തിലേക്ക് മാറും എന്നാണ് ഹാഷ്മി അറിയിച്ചതും. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ മീഡിയ വണ്ണിൽ നിന്നെത്തിയ അഭിലാഷ് മോഹൻ മാത്രമാണ് നിലവിൽ ചാനലിൻ്റെ മുഖമെന്ന് പറയാൻ സാധിക്കുന്നത്. അഭിലാഷിന് മറ്റ് ചാനലുകളിൽ നിന്ന് നിരവധി ഓഫറുകൾ ഉണ്ടെന്നുള്ള സൂചനകളുമുണ്ട്. അഭിലാഷ് പോവുകയാണെങ്കിൽ ചാനൽ ഏകദേശം അനാഥമായ അവസ്ഥയിലേക്ക് മാറും. ഇതിനിടെ ചില ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളും സജീവമാകുന്നുമുണ്ട്. ഇതെല്ലാം പല പ്രമുഖരെയും കൂടുമാറ്റത്തിലേക്ക് പ്രേരിപ്പിക്കുന്നുമുണ്ട്. ന്യൂസ് 18 കേരളയിൽ നിന്ന് ഈയിടെ സനീഷ് ഇളയടത്ത് രാജിവെച്ചിരുന്നു. വേണു ബാലകൃഷ്ണനും ഉണ്ണി ബാലകൃഷ്ണനും നേതൃത്വം കൊടുക്കുന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലേക്കാണ് സനീഷ് പോകുന്നതെന്നുള്ള സൂചനകളും പുറത്തു വന്നു. മാതൃഭൂമി ചാനലിനെ നയിച്ചിരുന്നത് ഉണ്ണി ബാലകൃഷ്ണനാണ്. ഉണ്ണിയുടെ രാജിക്ക് പിന്നാലെയാണ് 5 പ്രമുഖർ മാതൃഭൂമി വിടുന്നത്. നിലവിൽ രാജീവ് ദേവരാജാണ് മാതൃഭൂമി ചാനലിലെ മേധാവിയായി ഇപ്പോഴുള്ളത്. എന്നാലും മാതൃഭൂമിയുടെ ദുരന്തം ഇവിടെ അവസാനിക്കുന്നില്ല. ചാനലിലെ റേറ്റിംഗ് എല്ലാം ഇപ്പോൾ പഴയതുപോലെ മുൻപിലല്ല, നല്ലവണ്ണം കുറഞ്ഞിട്ടുണ്ട്. 24നോടൊപ്പം കിടപിടിക്കാൻ മാതൃഭൂമിക്ക് ഇപ്പോൾ കഴിയുന്നില്ല എന്നത് ഏറെ സങ്കടകരമായ കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ പഴയതുപോലെ ചാനൽ ചർച്ചകളൊന്നും അത്രത്തോളം സജീവമാവുന്നില്ല. ഉത്തരം മുട്ടിക്കുന്ന ചോദ്യങ്ങളും അതുപോലെ തന്നെ പ്രേക്ഷകരെ പിടിച്ചിരിക്കുന്ന ഒന്നും തന്നെ ഇപ്പോൾ മാതൃഭൂമിക്ക് മുന്നോട്ട് വയ്ക്കാൻ സാധിക്കുന്നില്ല. ഇതെല്ലാം കൊണ്ട് തന്നെയാണ് മാതൃഭൂമിയുടെ റേറ്റിംഗും ഇടിഞ്ഞു താഴുന്നത്. കൂടാതെ തന്നെ പ്രമുഖരായിട്ടുള്ള പലരും ചാനലിൽ നിന്ന് മറുകണ്ഠം ചാടിയതോടെ മാതൃഭൂമിയുടെ അവസ്ഥ ഇപ്പോൾ വളരെ പരിതാപകരം തന്നെയെന്ന് പറയാം. ഇനി എത്ര നാൾ ഇങ്ങനെ പോകും എന്ന കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. എന്തായാലും പോകുന്നിടം വരെ പോകട്ടെ എന്ന് തന്നെ പറയാൻ സാധിക്കുള്ളൂ. ഇനി ആരൊക്കെ എപ്പോഴൊക്കെ മാതൃഭൂമിയിൽ നിന്ന് പോകും എന്ന കാര്യത്തിൽ ആർക്കും ഒരു തീർച്ചയുമില്ല. വളരെ കുറച്ചുപേർ മാത്രമേ ഇപ്പോഴും മാതൃഭൂമിയിലെ മുഖങ്ങളായി നിലനിൽക്കുന്നുള്ളൂ. ബാക്കിയെല്ലാവരും ഓരോരോ ചാനലിൻ്റെ പുതിയ മുഖങ്ങളായി മാറിക്കഴിഞ്ഞു.